Yo, what is up guys, I'm Salih here. Welcome back to my channel, Unboxing Dude guys. So, we're going to play a game We're going to play a game. സംഭവം ഒരു തീ വരുന്ന ഞാൻ അന്ന് കണ്ടിന് പക്ഷെ പിന്നെ എനിക്ക് നോക്കാനൊന്നും കഴിഞ്ഞ് ഞാൻ അവിടെ ഇട്ടിപ്പോ ഒരു മാസമായി തീ വരുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ അത് വർക്ക് ആവുണ്ടോ എന്ന് അറിയാൻ വേണ്ടിട്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് സ്വിച്ച് ഇട്ട് നോക്കി അപ്പൊ ഒരു തീം കൂടി വന്ന് രണ്ടു വട്ടവേറെ ലൈറ്റ് വന്നു ഓക്കെ. പിന്നെ ഡ്യൂട്ടിക്ക് കാണിച്ചെടുക്കാൻ വേണ്ടിട്ട് ഒരു വട്ടം സ്വിച്ച് ഇട്ടപ്പോ ഒരു തീം കൂടി വന്നിരുന്നു. സോ ഇനി അത് വർക്ക് ആവുമെന്ന് അറിയില്ല. എന്നാലും ഞാനൊന്ന് പോയിട്ട് അതിന്റെ പവർ കേബിൾ ഒന്ന് വാങ്ങട്ടെ, എന്നിട്ട് നമ്മൾ കമ്പ്യൂട്ടർ ഓൺ ആക്കി ഓൺ ആവുകയാണെങ്കിൽ കുറച്ച് സംഭവങ്ങൾ കളിക്കണ കേസ്. കുറെ ആളായി വി ആർ എന്തൊക്കെ വന്നിട്ടുണ്ട്. സോ എന്തായാലും ഒന്ന് പോയി നോക്കാം. ഓക്കെ സോ ലെറ്റ്സ് ഗോ. നമുക്ക് അലൂർ ഒന്ന് എത്തണം കേട്ടോ. ഇവിടെ അവിടെ ഒരു ചെറിയൊരു ഷോപ്പ് ഉണ്ട്, അവിടെ കയറിയത് നമുക്ക്. ഇതപ്പോ നമ്മൾ പെട്രോൾ അടിക്കാൻ കയറിയത് കേട്ടോ. നമ്മളൊരു 1000 പെട്രോൾ അടിക്കുന്നുണ്ട്. ഓ പെട്രോൾ പമ്പ് കണ്ടാ പിന്നെ നമുക്ക് വണ്ടിക്ക് ഭയങ്കരതാ സങ്കടാ, പെട്രോൾ അടിച്ചേ പോകാൻ കഴിയുള്ളൂ. ഇതപ്പോ വീട്ടിലെത്തി, കോമഡി പറഞ്ഞ ഫുൾ കോമഡി ആണ്. വേറെ ഈ ഒരു ചെറിയൊരു വയറ് വാങ്ങാനുണ്ട്. ഇത് വാങ്ങാൻ ഞാനൊരു ഷോപ്പിന്റെ ലൊക്കേഷൻ ഇട്ട് പോയതാണ്. പോകുമ്പോ പെട്രോൾ ഒക്കെ അടിച്ച് മൊത്തം സെറ്റായി. എന്നിട്ട് ഷോപ്പിൽ ഇങ്ങനെ പോവുക ഗൈസ്, ഇങ്ങനെ കുറെ സിറ്റിയാണല്ലോ, സിറ്റിന്റെ ഉള്ളിൽ കൂടെ പോയി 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 അതിന്റെ ഉള്ളിൽ കൂടെ പോയി പിന്നെ വേറെ റോഡ് എന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് അങ്ങനെ പോയി പോയി. ഒരു കാടൊക്കെ ഗൈസ്, ഇതിന്റെ ഉള്ളിൽ കാടുണ്ട് എന്റെ മോനെ വിഷയോ. ആ കാട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ ഗൂഗിൾ പറയുകയാണ് യുവർ ലൊക്കേഷൻ ഈസ് ഇയർ, യുവർ ഡെസ്റ്റിനേഷൻ ഇസ് ഇയർ എന്ന് പറഞ്ഞിട്ടാണ് കട്ടായി എന്റെ മോളെ ടെറർ. രണ്ട് സൈഡും എന്താ പറയാ എന്തൊക്കെ ദുരന്തമായി പോയി. പിന്നെ ഞാൻ ആ ഷോപ്പിലേക്ക് വിളിച്ച് അവരോട് വാട്സപ്പ് നമ്പർ സേവ് ചെയ്യിപ്പിച്ചിട്ട് ഞാൻ ലൈവ് ലൊക്കേഷൻ ഇടിപ്പിച്ചിട്ട് അങ്ങോട്ട് പോയി. ടെററാ ഗൈസ്, ചില സമയത്ത് ഗൂഗിൾ മാപ്പ് പറഞ്ഞാൽ ഫുൾ ടെററാണ്. എന്തൊക്കെ സംഭവം, എപ്പോഴെങ്കിലൊക്കെ കൊണ്ട് നിർത്തി എന്നിട്ട് ഡെസ്റ്റിനേഷൻ സീർ എന്ന് പറയും ഗൈസ്. ഇൻസെയിൻ. ആര് റെഡി? നമ്മളുടെ കമ്പ്യൂട്ടർ റെഡി ആണോ നോക്കാൻ? കുട്ടി റെഡി ആണോ? എത്ര ദിവസമായി പറക്കണടാ വയറൊന്ന് വേടിക്ക്, എത്ര ദിവസമായി നമ്മൾ ഇത് ഓണാക്കി. കമോൺ, മാസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ കമ്പ്യൂട്ടർ ഓണാക്കാൻ പോവാണ്. ഇത് വർക്ക് ആവോന്ന് അറിയില്ല ഗൈസ്, മൊത്തത്തിൽ മാറ്റേണ്ടി വരും അറിയില്ല. എന്തായാലും അതൊന്ന് കണക്ട് ചെയ്യട്ടെ. ഓക്കെ, മറ്റേ വയറ് കേട്ടോ, എനിക്ക് അറിയില്ല മോളെ, ഒന്ന് നോക്കാം. ഓക്കെ റെഡി, വൺ ടു. അങ്ങനെ നമ്മുടെ കമ്പ്യൂട്ടറോട് റെഡി ആയിരിക്കുകയാണ്. കാലങ്ങൾക്ക് ശേഷം സോ വി ആർ കാണിച്ചറിയാം. വി ആറിനെ പറ്റി അറിയാത്തവർക്ക് ഗസ്റ്റ് ഒന്ന് കാണിച്ചോളൂ. എല്ലാവർക്കും അറിയാം ഞാൻ കൊറേ വീഡിയോ ഇത് ചെയ്തതാണ്. ഓക്കെ, പൊടിയൊക്കെ തട്ടി എടുക്കുന്നുണ്ട്. ഇതിന്റെ കയ്യും കാലൊക്കെ എടുത്തോ, കയ്യും കാലൊക്കെ എടുത്തോ. ആഹാ, രണ്ട് കയ്യും കാലം. ബാറ്ററി കിട്ടില്ലേ? ഇന്നൊരു യുദ്ധം തന്നെ നടക്കും ഗൈസ്. ഏതാ ഗെയിം എന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. ഞാനൊരു സ്പൈഡർമാന്റെ ഗെയിമിന്റെ വി ആർ ചെയ്തപ്പോ ഞാൻ നിങ്ങൾ പറഞ്ഞത് അന്നാണോ ഓർമ്മയില്ല. ഒരു സിനിമ തിയേറ്ററിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് കിട്ടുന്ന വി ആറിലെ കുഞ്ഞോ. ഇപ്പൊ നമുക്ക് തിയേറ്ററിൽ ഒന്നും പോകാൻ കഴിയില്ല, തിയേറ്ററൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ പോകുന്ന രീതിയിലുള്ള ഒരു വി ആർ, നമ്മളെ ചുറ്റും ആൾക്കാരൊക്കെ ഉണ്ടാവും, ബിഗ് സ്ക്രീൻ ആയിരിക്കും. സോ അവിടെ നമുക്കിരുന്ന് സിനിമ കാണാം. പക്ഷെ നമ്മളെ വീട്ടിന്റെ റൂമിന്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും അല്ലേ. അതാണ് ഗൈസ് വി ആറിന്റെ ഒരു ഹൈടെക് ടെക്നോളജി. ഫുഡൊക്കെ അതല്ല, വീട്ടിലിരുന്ന് കൊണ്ട് തിയേറ്ററിൽ പോയി സിനിമ കണ്ടുവരാം. ഏത് ഏത് അത്? ഓക്കെ, സോ ആ ഒരു സംഭവമാണ് അത്. എന്തായാലും ഞാൻ ചെറിയൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിന്, അതിൽ കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും അതിൽ ട്രൈ ചെയ്തോ. ഓക്കെ, നല്ലൊരു ആപ്പും കാര്യങ്ങളൊക്കെ വി ആറിൽ പൊതുവെ കുറവാണ് ഗൈസ്. എന്തായാലും ട്രൈ ചെയ്യാം. സിൻ വി ആർ നാട്ടിന്റെ പേരുണ്ടല്ലേ, തിയേറ്ററിൽ പോയിരിക്കുക. വേറെ കുറച്ച് ആപ്ലിക്കേഷൻ കൂടി ഉണ്ട്, ഞാൻ ഒന്ന് നോക്കട്ടെ. ഇതേപോലെ തിയേറ്ററിന്റെ സംഭവം റെഡിയാണ്. ഇന്ന് അത് മാത്രമേ ഉണ്ടാവുള്ളൂ. കുറെ ഗെയിമുകൾ നോക്കി ഒക്കെ ഡൗൺലോഡ് ചെയ്യാൻ 30-50 GB ഒക്കെ ആണ്. സോ എന്തായാലും നടക്കൂല. സോ നമ്മള് തിയേറ്ററിലേക്ക് നമ്മൾ പോവാ. ആരും റെഡി? ഞാൻ റെഡിയല്ല, കാരണം എനിക്ക് കാണാൻ കഴിയില്ലല്ലോ. സാറല്ല, ഞാൻ ഇങ്ങനത്തെ ഒന്നും കൂടി വാങ്ങി. ഇനി ഹെഡ്സെറ്റും കൂടി വേണം കേട്ടോ, അതിവിടെ കണക്ട് ചെയ്യാണ്ട്. പക്ഷെ ഇപ്പൊ തൽക്കാലം നമുക്ക് തിയേറ്ററിലേക്ക് പോലെ. ഏത് തിയേറ്റർ അടിച്ചാലും ഡ്യൂടി തിയേറ്ററിൽ പോവും. അതാണ് ഞാൻ. ഓക്കെ, നമ്മളതിന്റെ ഉള്ളിൽ എത്തി. ഇത് തിയേറ്ററിലെ കയറാൻ പോകുന്ന സ്ഥലമാണ്. അതായത് നമ്മള് ലോബിയിലൊക്കെ നിക്കൂലെ, കണ്ടില്ലേ അവിടെ കൊറേ പടങ്ങളൊക്കെ ഓടുന്നുണ്ട്, കണ്ടില്ലേ കൊറേ പടങ്ങളും. ഇവിടെ കൊറേ പടത്തിന്റെ ട്രെയിലേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലുതാണ് അല്ലേ, അത്യാവശ്യം വലിയൊരു തിയേറ്റർ തന്നെയാണ്. അതായത് നമ്മള് 5-star, 7-star, 30-star.
ഹൈറ്റിലാണ് അപ്പൊ നിക്കണ വേണ്ടിയില്ലേ അത്രക്കും ഹൈറ്റില് നിന്നിട്ടാണ് ഞാൻ സിനിമ കാണാണല്ലോ. ഏ സിനിമ തിയേറ്റർ ലോബിയിലാണ് ഇപ്പൊ ഞാൻ നിക്കണത്. കണ്ടില്ലേ ഇതിലിപ്പോ തിയേറ്റർ കണ്ടില്ലേ, ഇതിന്റെ സിനിമ ട്രെയിലർ നമ്മൾ വാച്ച് ചെയ്യുക. ഈ തന്നെ ഒരുപാട് മൂവീസ് ഉണ്ട് ഈ ആപ്പിൽ തന്നെ, ഒരുപാട് മൂവീസ് ഉണ്ട്. സോ നമുക്ക് ഓൺലൈനായിട്ട് കാണാം. യു നോ ദാറ്റ്? ഇല്ല, എനിക്ക് അറിയില്ല. ഓക്കെ, പക്ഷെ നമുക്കിപ്പോ എന്റെ വീഡിയോ, അതായത് ഒരു ഇത്രയും വലിയ തിയേറ്റർ എടുത്താലും നമ്മളുടെ വീഡിയോ ആദ്യം നമ്മൾ തിയേറ്ററിൽ കാണാം. അങ്ങനെ ഉള്ളൂ, മനസ്സിലായില്ലേ? അതാണ് നമ്മളുടെ വീഡിയോ തന്നെ നമ്മൾ വെക്കുന്നത്. ഇന്ന് തുടങ്ങിയില്ലല്ലോ. കമോൺ, കഴിയുന്നില്ല. അപ്പൊ നമ്മൾ ട്രിക്ക് ഉപയോഗിക്കുക, ആദ്യം നമുക്ക് ഈ ട്രെയിലർ ഇതുകൊണ്ട് എടുക്കുക. എന്നിട്ട് ഇതാക്കണം, അവിടെ ജെയിംസ് ബോണ്ടിന് ട്രെയിലർ വേണ്ട, ഇത് ഇത് വെക്കാം. അത് വെച്ചതിന് ശേഷം ട്രെയിലർ സ്റ്റാർട്ട് ചെയ്യാൻ കൊടുക്കുക, ക്രിയേറ്റ് കൊടുക്കുക. ക്രിയേറ്റ് ഇതാക്കണം, നമുക്ക് എന്താ പറയാ, നമ്മുടെ പാർട്ടി റൂം ക്രിയേറ്റ് ചെയ്യാനുള്ള. സോ അത് കിടക്കട്ടെ, ക്രിയേറ്റ് ചെയ്യുക. അതായത് നമ്മളെ ഫ്രണ്ട്സ് ഒക്കെ ഒരുമിച്ചിരുന്നിട്ട് ഇല്ലേ ഞങ്ങളെ അത് സംഭവം. തിയേറ്റർ ഈസ് ലോഡിംഗ്. ഇത്രയും വലിയ തിയേറ്ററിൽ ഞാൻ ഇന്നവരെ കയറിയ ക്രൗണില്, കോഴിക്കോട് ക്രൗണില് കയറണം. ആർക്കും മോള് തന്നെ ചെറുതാണല്ലേ. എന്താ ഇത് സംഭവമില്ല, നമ്മള് ലുലുല്ലേ, ലുലുവിലുള്ള ആ തിയേറ്ററിന്റെ അത്ര തന്നെ ഉണ്ട് കേട്ടോ. അതിന് തിയേറ്ററിൽ ഞാൻ കയറില്ല, ഞാൻ കയറുന്നു. അത്ര അത്ര ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ സ്ക്രീൻ ചെറുതാണ് അവിടെ. പക്ഷെ ഞാനിപ്പോ നിക്കണത് റിച്ചസ്റ്റ് തിയേറ്റർ കേസ്. എന്റെ മോളോ, മുകളിൽ നോക്കി, എന്താണ് ഒരു ക്വാളിറ്റി അല്ലേ, ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി. ബിഗ് സ്ക്രീൻ കേസ്. ഈ സ്ക്രീനിലാണ് ഇനി നമ്മളൊരു നായകന്റെ, ഒരു നായകന്റെ സിനിമ കാണാൻ പോകുന്നത്, ഒരു വീഡിയോ കാണാൻ പോകുന്നത്. ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി. ഇവിടെ കൊറേ അമ്മച്ചിമാരും അച്ഛച്ചമാരൊക്കെ ഉണ്ട്. ഏയ് ചേട്ടോ, ഡ്യൂഡിന്റെ വീഡിയോ പോകാം. ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണ്ട എല്ലാരും. കൊറോണ ആയതുകൊണ്ട് തിയേറ്ററിലെല്ലാം ഡിസ്റ്റൻസ്. ഹലോ ചേച്ചി, ഹായ്. കൊറോണ തിയേറ്റർ ഒക്കെ ഉണ്ട്, ഡോൾബി അറ്റ്മോസ് ആണെന്ന് തോന്നുന്നു. ഫുൾ തിയേറ്ററും സംഭവങ്ങളും ലൈറ്റ് ഒക്കെ സെറ്റ് ആണ്. സോ ഇനി നമുക്ക് ഏതെങ്കിലും പടടല്ലേ. സോ ഞാൻ പടപ്പത്ത് ഇങ്ങനെ ഫോൾഡർ ഫോൾഡർ ഉണ്ട്, ഫോൾഡറില് ഡെസ്ക്ടോപ്പില് ഏത്. ഓക്കെ, എന്റെ വീഡിയോ ഇടല്ലേ, കളർ റെഡി അല്ലേ, കളർ റെഡി അല്ലേ, കളർ റെഡി അല്ലേ. പിന്നെ 1 2 3 കേസ് അപ്പോൾ ചൂട് തിയേറ്ററിൽ പോണോ? എല്ലാരും തിയേറ്ററിൽ പോകാൻ കഴിയുന്നില്ല, തിയേറ്റർ അടിച്ചിരുന്നു. പക്ഷെ ഡ്യൂഡാ എന്റെ മോളെ, അത് നല്ല അടിപൊളി കുട്ടികളപ്പര ഇരുന്ന സിനിമ. എന്റെ മോളെ വിഷയം ഗൈസ്, അത് നോക്കിയ ഞാൻ കാർ നിറങ്ങണ എന്റെ ആപ്പിൾ വാച്ച് ഗൈസ്. അടിപൊളി ക്വാളിറ്റി. ഇത്ര വലിയ സ്ക്രീനിൽ ഞാൻ ഇന്ന ആദ്യത്തെ ഗൈസ് കാണുന്നു. ഇവരാരും കൈയടിക്കുന്നില്ല. ഇപ്പൊ നേരത്തോടില്ലല്ലോ. ശരിയാണല്ലോ, നീ എന്റെ വീഡിയോ അറിഞ്ഞിട്ട് വന്നതൊക്കെ. എങ്ങനെയുണ്ട് സുഖം? നമുക്ക് അടിപൊളിയാ. എന്റെ വീഡിയോ പറഞ്ഞു, 3D ആണോ കാണുന്നത്? എല്ലാരും കണ്ടിട്ടുണ്ടല്ലോ. പക്ഷെ ഞാൻ 3D ഷൂട്ട് ചെയ്യാറില്ല, മനസ്സിലായി? ഞാൻ ഓൺലി 4D 2D. അല്ല ഫ്രൂട്ട്സ് കട, ഇത് ഭയങ്കര സുഖം. ഞാനത് കാണാന് ഇത്രയും വലിയ ഇതില് ശരിക്കും ഞാൻ തിയേറ്ററിലൊന്നും അങ്ങനെ ഉണ്ടാവൂലേ. ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല. അടിപൊളി തന്നെ. ഇവരെ ഇവിടെ ഒബ്ജക്ടിന്റെ കളർ മാറിനനുസരിച്ച് ഇവന്റെ ഫേസിലൊക്കെ കളർ മാറണുണ്ടേ. ലൈറ്റ് അടിക്കല് ശരിക്കും നമ്മള് സിനിമ കാണുമ്പോ ഡീറ്റെയിൽ, അതായത് ലൈറ്റ് ഒക്കെ ഓഫായി, ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ അങ്ങോട്ട്. വീഡിയോ നിർത്തിയപ്പോ ലൈറ്റ് ഒക്കെ ഓൺ ആവും ചെയ്യും. വീഡിയോ നിർത്തിയ ലൈറ്റ് ഒക്കെ ഓൺ ആവും. ശരിക്കും ഒരു തിയേറ്ററിൽ എന്താണോ നടക്കണം അതേമാതിരി എനിക്ക് അങ്ങോട്ട് ഇരിക്കാൻ കഴിയില്ലേ. പോട്ടെ, കൊറേ ദിവസം മുമ്പുള്ള വീഡിയോ. എന്റെ മോളെ വിഷയം കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല രസം കേട്ടോ. ഞാൻ വീഡിയോ നിർത്തി തരാം, പോസ് ചെയ്യുമ്പോ ലൈറ്റ് വരുമോ? ലൈറ്റ് വരില്ല, ക്യാൻസൽ ചെയ്യുമ്പോ ലൈറ്റും കാര്യങ്ങളൊക്കെ. ആര് ഷൂ വാണ്ട് ടു ലീവ് ദ പാർട്ടി? ഓക്കെ, പാർട്ടി ലീവ് ചെയ്ത് ലോബി. അപ്പൊ ഇങ്ങോട്ടാ പോകുന്നത്. അപ്പൊ സംഭവം ഏതായാലും കിട്ടിക്കില്ലേ. ഇതിൽ തന്നെ ഒരുപാട് മൂവീസ് ഒക്കെ ഉണ്ട് കേട്ടോ, പാർട്ടിന്റെ കാര്യങ്ങളൊക്കെ. നമുക്ക് എത്ര ആൾക്കാരെ നിങ്ങൾ സെറ്റ് ചെയ്യാൻ കഴിയും, ഞാൻ പറഞ്ഞതാ. എത്ര ആൾക്കാരെ, നമ്മൾ എടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് സെറ്റ് ചെയ്തിട്ട് അടുത്ത അവിടെ നിന്ന് ഓടുന്നുണ്ട്. അടിപൊളി, രക്ഷ. ഓ രക്ഷയില്ല, നല്ല എൻജോയ് ചെയ്ത് എന്റെ വീഡിയോ നേരി കാണാൻ നല്ല രസമുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു വലിയൊരു സിനിമ ഏതുണ്ടോ ഇന്ന് രാത്രി ഓള് പോട്ടെ, ഇന്ന് രാത്രി ഏതാ സിനിമ ഇട്ട് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. കാരണം സോഫയിലൊക്കെ ഇരുന്ന് ഞാൻ കാണാൻ അടിപൊളിയായിരിക്കില്ലേ, വേറെ ലെവലായിരിക്കും.
അല്ല ഗൈസ് കൊറേ ഗെയിം ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും റെഡി ആവില്ല. നെറ്റ്വർക്കിന് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. 30 GB 60 GB ഒക്കെ ഉണ്ടാവും, നല്ല ടൈം എടുക്കും. വിആറിൽ പിന്നെ വെറൈറ്റി സാധനങ്ങൾ അവർ ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾ വിആർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും വിആറിന്റെ വെറൈറ്റി ഗെയിം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യല്ലേ. എനിക്കൊന്നും അറിഞ്ഞിരിക്കാനാണ്. മൈൻക്രാഫ്റ്റ് ഒന്നും എനിക്ക് കളിക്കാൻ അറിയില്ല. വിആറിലുണ്ട് ഒക്കെ ഉണ്ടാവും. എനിവേ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ചെറിയൊരു സിമ്പിൾ വീഡിയോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം. നാളെ കാണാം.